സന്നിധി മതി എൻ ദൈവമേ, നിൻ സാന്നിധ്യം മതി ഈ ഏഴയ്ക്ക്. നിൻ ദിവ്യകൃപകളാ ജീവിപ്പാൻ നിന്നാത്മശക്തി പകരൂ നാഥാ. നിന്നാശിഷം ചൊരിയുക എന്നിൽ, നിന്നാശിഷം ചൊരിയുക എന്നിൽ. കേൾപ്പിക്കുക നിൻ സ്വർഗീയനാദം. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ സ്നേഹിതർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്കായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ നിന്ന് വായിക്കുന്നു. തൈലത്തിന്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. ഒരു സുഗന്ധ തൈല വ്യവസായശാലയിലെ ഒരു തൊഴിലാളി ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അടുത്തുള്ള ദേവാലയത്തിൽ പ്രാർത്ഥന നടക്കുകയായിരുന്നു. പ്രാർത്ഥനയിൽ സംബന്ധിക്കുവാനുള്ള ആവേശത്താൽ അയാൾ ദേവാലയത്തിലേക്ക് കടന്നു. ഏറ്റവും പിറകിലുള്ള ഇരിപ്പിടത്തിലിരുന്നു. ചുറ്റുമുള്ളവർ പെട്ടെന്ന് അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ മേൽ പതിഞ്ഞു. അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ജോലിക്കിടയിൽ വസ്ത്രത്തിൽ തെറിച്ചു വീണ തൈലത്തുള്ളികളുടെ സൗരഭ്യമാണ് ദൈവാലയത്തിലുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിച്ചത് എന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി. പെസഹായ്ക്ക് മുമ്പ് ബെഥാനിയിൽ വന്ന യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ മറിയ വിലയേറിയ സ്വച്ഛജട മാംസ്യ തൈലമെടുത്ത് യേശുവിന്റെ കാലിൽ പൂശി തന്റെ തലമുടി കൊണ്ട് തുവർത്തുന്നത് നാം വായിക്കുന്നുവല്ലോ. പലരും അവളെ കുറ്റപ്പെടുത്തി പരിഹസിച്ചു. എന്നാൽ മറിയയാകട്ടെ ആ പരിഹാസങ്ങളെ ഒന്നും വകവെച്ചില്ല. അവൾ ഏറ്റവും വിലയേറിയത് കർത്താവിന് സമർപ്പിച്ചു. അതുമൂലം ആ വീട് മുഴുവനും സൗരഭ്യവാസനയാൽ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ദൈവമുമ്പാകെ സൗരഭ്യവാസന നിറഞ്ഞ യാഗമായി അർപ്പിക്കപ്പെടേണ്ടതാണ്. നമ്മിലൂടെ ദൈവസ്നേഹത്തിന്റെ സാക്ഷി സൗരഭ്യം ചുറ്റുപാടും നിറയപ്പെടണം. ദൈവമക്കളാകുന്ന നമ്മുടെ ജീവിതം നമുക്ക് ചുറ്റുപാടുമുള്ളവർക്ക് സൗരഭ്യവാസനയോ എന്ന് നമുക്ക് പരിശോധിക്കാം. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ചുറ്റുപാടുമുള്ളവർക്ക് അങ്ങയുടെ സൗരഭ്യവാസനയായി അങ്ങ് തീർക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളെ കേട്ടതിനാൽ നന്ദി. ആമേൻ. മഹത്തായ സന്ദേശം മറക്കാതെ കേൾക്കുവാൻ സ്വർഗീയ നാദം, ദ ഹെവൻലി വോയിസ്. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിയിടുമേ, നന്ദിയോടെ ഞാൻ പാടിയിടുമേ.